ഗുഡ് ആഫ്റ്റർ ഡിയർ സ്റ്റുഡൻസ്. നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതിൻ്റെ ബാക്കിയായിട്ടാണ് പഠിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഈ ചാർട്ട് നിങ്ങൾക്ക് വരച്ച് തന്നതാണ്. അത് ആദ്യമായിട്ടൊന്ന് നോക്കണം. ബിസിനസ്സിൻ്റെ ക്ലാസിഫിക്കേഷനാണ് കഴിഞ്ഞ ക്ലാസ്സിൽ അവസാനം നമ്മൾ പഠിച്ചു പഠിച്ചത്. ബിസിനസ്സിനെ ബോർഡിൽ നോക്കണം. രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യും. ഇൻഡസ്ട്രി എന്നും കൊമേഴ്സ് എന്നും. ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ വ്യവസായമെന്നും അതുപോലെ തന്നെ വാണിജ്യമെന്നും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യും ബിസിനസ്സിന്. ഇൻഡസ്ട്രിയെ വീണ്ടും മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യും. ബോർഡിൽ നോക്കണം. പ്രൈമറി ഇൻഡസ്ട്രി, സെക്കൻഡറി ഇൻഡസ്ട്രി, അതുപോലെ തന്നെ ടെറിട്ടറി ഇൻഡസ്ട്രി, ഇങ്ങനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യും ഇൻഡസ്ട്രിയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതിൻ്റെ ബാക്കിയാണ്. ഇത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ വരച്ച ചാർട്ടാണ്. അതിൽ പ്രൈമറി ഇൻഡസ്ട്രിയെ രണ്ട് തരത്തിലുള്ള പ്രൈമറി ഇൻഡസ്ട്രി ഉണ്ട്. എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രി എന്നും അതുപോലെ തന്നെ ജനറ്റിക് ഇൻഡസ്ട്രി എന്നും രണ്ട് തരത്തിലുള്ള പ്രൈമറി ഇൻഡസ്ട്രീസാണുള്ളത്. എക്സ്ട്രാക്റ്റീവും ജനറ്റിക്കും എന്താണെന്ന് വിശദമായിട്ട് ഞാൻ പറയാം. സെക്കൻഡറി ഇൻഡസ്ട്രിയെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യും. മാനുഫാക്ചറിങ് ഇൻഡസ്ട്രി എന്നും അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രി എന്നും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യും. അതിനെയാണ് സെക്കൻഡറി ഇൻഡസ്ട്രി. ടെറിട്ടറി ഇൻഡസ്ട്രിക്ക് ക്ലാസിഫിക്കേഷൻ ഇല്ല. ഇതിൽ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയെ വീണ്ടും നാലായിട്ട് ക്ലാസിഫൈ ചെയ്യും. അനാലിറ്റിക്കൽ, സിന്തറ്റിക്കൽ, പ്രോസസ്സിങ്, അസംബ്ലിങ്, ഇങ്ങനെ നാലായിട്ട് ക്ലാസിഫൈ ചെയ്യും മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയാണ്. അനാലിറ്റിക്കൽ, സിന്തറ്റിക്കൽ, ദെൻ പ്രോസസ്സിങ്, പിന്നെ വന്നിട്ട് അസംബ്ലിങ്, ഇങ്ങനെ നാലായിട്ട് ക്ലാസിഫൈ ചെയ്യും. അതിനെയാണ് മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയാണ്. അപ്പോൾ അതാണ് ഇൻഡസ്ട്രിയുടെ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇൻഡസ്ട്രിയെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യും. പ്രൈമറി, സെക്കൻഡറി, ടെറിട്ടറി. എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രിയെ പ്രൈമറി ഇൻഡസ്ട്രിയെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യും. എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രി, ജനറ്റിക് ഇൻഡസ്ട്രി. പിന്നെ വന്നിട്ട് സെക്കൻഡറി ഇൻഡസ്ട്രിയെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യും. മാനുഫാക്ചറിങ് ഇൻഡസ്ട്രി എന്നും കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രി എന്നും. മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയെ നാലായിട്ട് ക്ലാസിഫൈ ചെയ്യും. ഒന്ന് അനാലിറ്റിക്കൽ, രണ്ടാമത്തേത് സിന്തറ്റിക്കൽ, മൂന്നാമത്തേത് പ്രോസസ്സിങ്, നാലാമത്തേത് അസംബ്ലി. അതെന്തെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. ഇനി കൊമേഴ്സിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യും. ട്രേഡ് എന്നും ആക്സിലറീസ് ഓഫ് ട്രേഡ് എന്നും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യും. ട്രേഡ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിനെ വീണ്ടും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യും. ഇൻറ്റേർണൽ ട്രേഡ് എന്നും എക്സ്റ്റേണൽ ട്രേഡ് എന്നും. ഇൻറ്റേർണൽ ട്രേഡ് എന്ന് പറഞ്ഞാൽ ആഭ്യന്തര വ്യാപാരം. എക്സ്റ്റേണൽ ട്രേഡ് എന്ന് പറഞ്ഞാൽ പുറത്തേക്ക്, രാജ്യത്തിനകത്ത് നിന്ന് പുറത്തേക്കുള്ള വ്യാപാരമാണ് എക്സ്റ്റേണൽ ട്രേഡ് എന്ന് പറയുന്നത്. അതായത് പിന്നെ ഇത് ഇൻറ്റേർണൽ ട്രേഡ് എന്ന് പറയുന്നത് ഹോം ട്രേഡാണ്. മറ്റേ എക്സ്റ്റേണൽ ട്രേഡ് എന്ന് പറയുന്നത് അന്തർദേശീയ ട്രേഡാണ്. അപ്പോൾ ഈ ഇൻറ്റേർണൽ ട്രേഡിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യും. ഹോൾസെയിൽ ട്രേഡ് എന്നും റീറ്റെയിൽ ട്രേഡ് എന്നും. പിന്നെ എക്സ്റ്റേണൽ ട്രേഡിനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യും. ഇമ്പോർട്ട്, എക്സ്പോർട്ട്, എൻട്രിപ്പോർട്ട്സ്. ഇമ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഇറക്കുമതി, എക്സ്പോർട്ട് എന്ന് പറഞ്ഞാൽ കയറ്റുമതി, എൻട്രിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നു മറ്റൊരു രാജ്യത്തേക്ക് കയറ്റി അയക്കുന്നതിന്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ഇതൊക്കെ വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തതാണ്. പിന്നെ ആക്സിലറീസ് ഓഫ് ട്രേഡിനെ അഞ്ചായിട്ട് ക്ലാസിഫൈ ചെയ്യും. അതായത് ട്രേഡിനെ അസിസ്റ്റ് ചെയ്യുന്നതാണ് ആക്സിലറീസ് ഓഫ് ട്രേഡ് എന്ന് പറയുന്നത്. ട്രേഡിനെ അസിസ്റ്റ് ചെയ്യുന്നത്, അതായത് ട്രാൻസ്പോർട്ടേഷൻ, പിന്നെ വെയർഹൗസിങ്, ഇൻഷുറൻസ്, ബാങ്കിങ് ആൻഡ് ഫൈനാൻസ്, ദെൻ അഡ്വർടൈസിങ്, ഇങ്ങനെ അഞ്ചായിട്ട് ക്ലാസിഫൈ ചെയ്യും ആക്സിലറീസ് ഓഫ് ട്രേഡിന്. അപ്പോൾ ഈ ചാർട്ട് നമ്മൾ വരച്ചെടുത്തിട്ടില്ലാത്ത ആൾക്കാർ ഇത് വരച്ചെടുക്കണം. അപ്പോൾ പ്രൈമറി എന്നും സെക്കൻഡറി എന്നും ടെറിട്ടറി എന്നും ഇൻഡസ്ട്രിയെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യും. അതിൽ പ്രൈമറി ഇൻഡസ്ട്രി എന്ന് പറയുന്നത് എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രി, പിന്നെ ജനറ്റിക് ഇൻഡസ്ട്രി എന്ന രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യും. സെക്കൻഡറി ഇൻഡസ്ട്രിയെ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രി എന്നും കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രി എന്നും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യും. മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയെ വീണ്ടും നാലായിട്ട് ക്ലാസിഫൈ ചെയ്യും.
അനാലിറ്റിക്കൽ, സിന്തറ്റിക്കൽ, ദെൻ പ്രോസസ്സിംഗ്, അസംബ്ലി. പിന്നെ നമ്മുടെ ട്രേഡിൻ്റെ ക്ലാസിഫിക്കേഷനാണ് ഇൻറ്റേർണലും എക്സ്റ്റേണലും. ഇൻറ്റേർണൽ ട്രേഡ് എന്ന് പറയുന്നത് ഹോൾസെയിൽ ട്രേഡും റീറ്റെയിൽ ട്രേഡും. എക്സ്റ്റേണൽ ട്രേഡ് എന്ന് പറയുന്നത് ഇമ്പോർട്ട്, എക്സ്പോർട്ട്, ആൻഡ് റിപ്പോർട്ട്. ആക്സിലറീസ് ഓഫ് ട്രേഡ് എന്ന് പറയുമ്പോഴേക്ക് ട്രാൻസ്പോർട്ടേഷൻ, വെയർഹൗസിങ്, ഇൻഷുറൻസ്, ബാങ്കിങ് ആൻഡ് ഫൈനാൻസ്, ദെൻ അഡ്വർടൈസിങ് തുടങ്ങിയ പ്രധാനപ്പെട്ട 5 ക്ലാസിഫിക്കേഷനാണ് ആക്സിലറീസ് ഓഫ് ട്രേഡിനെ സംബന്ധിച്ചുള്ളത്. ഇനി നമുക്കിതിൽ ഓരോന്നും എന്ത് എന്നുള്ളതാണ് പഠിക്കേണ്ടത്. അതിൽ നമുക്ക് ആദ്യം ഇൻഡസ്ട്രി എന്ത് എന്നുള്ളതാണ് പഠിക്കേണ്ടത്. ഇൻഡസ്ട്രി, അതായത് വ്യവസായം എന്ത് എന്നുള്ളതാണ് നമുക്ക് പഠിക്കേണ്ടത്. ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ ഈസ് ആൻ എക്കണോമിക് ആക്ടിവിറ്റി കണക്റ്റഡ് വിത്ത് റൈസിങ്, പ്രൊഡക്ഷൻ, കൺവർഷൻ, പ്രോസസ്സിംഗ് ഓർ ഫാബ്രിക്കേഷൻ ഓഫ് പ്രോഡക്ട്സ് ആണ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. വ്യവസായം എന്ന് പറയുന്നത് ഒരു എക്കണോമിക് ആക്ടിവിറ്റിയാണ്, സാമ്പത്തിക പ്രവർത്തനമാണ്. അതായത് റൈസിങ്, അതുപോലെ തന്നെ പ്രൊഡക്ഷൻ, ദെൻ കൺവർഷൻ, പിന്നെ വന്നിട്ട് പ്രോസസ്സിംഗ് ഓർ ഫാബ്രിക്കേഷൻ ഓഫ് പ്രോഡക്ട്സിനെ മോഡിഫൈ ചെയ്യുന്ന പ്രവർത്തനത്തിനെയാണ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇതിൽ ഒന്നാമത്തെ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്. അതായത് ബിസിനസ്സിനെ 2ആയിട്ട് ക്ലാസിഫൈ ചെയ്യുമെന്ന് പറഞ്ഞു. ഏതൊക്കെയാണ്? ഒന്നാമത്തെ ഇൻഡസ്ട്രി, രണ്ടാമത്തെ കൊമേഴ്സ്. ഇതെല്ലാവരും വരച്ചെടുത്ത് കാണുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് അടിച്ചിട്ട് എനിക്ക് ബാക്കി കാര്യങ്ങൾ ബോർഡിൽ എഴുതാനായിട്ട് പറ്റും. ഒരിക്കൽ കൂടെ ഓടിച്ച് പറയാം, ഇപ്പോഴും ജോയിൻ ചെയ്തുന്ന ആൾക്കാരുണ്ട്. ബിസിനസ്സിനെ ഇൻഡസ്ട്രി എന്നും കൊമേഴ്സ് എന്നും 2ആയിട്ട് ക്ലാസിഫൈ ചെയ്യും. ഇൻഡസ്ട്രി എന്ന് പറയുന്നതിന് 3 ക്ലാസിഫിക്കേഷനുണ്ട്. പ്രൈമറി ഇൻഡസ്ട്രി, ദെൻ സെക്കൻഡറി ഇൻഡസ്ട്രി, പിന്നെ വന്നിട്ട് ടെർട്ടറി ഇൻഡസ്ട്രി. പ്രൈമറി ഇൻഡസ്ട്രി എന്ന് പറയുമ്പോഴേക്ക് അതിനെ 2ആയിട്ട് ക്ലാസിഫൈ ചെയ്യും. എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രി എന്നും ജനറ്റിക് ഇൻഡസ്ട്രി എന്നും. പിന്നെ സെക്കൻഡറി ഇൻഡസ്ട്രിയെ 2ആയിട്ട് ക്ലാസിഫൈ ചെയ്യും. മാനുഫാക്ചറിങ് ഇൻഡസ്ട്രി എന്നും കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രി എന്നും. മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയെ വീണ്ടും 4ആയിട്ട് ക്ലാസിഫൈ ചെയ്യും. സിന്തറ്റിക്കൽ, അനാലിറ്റിക്കൽ, പ്രോസസ്സിങ്, അസംബ്ലി. പിന്നെ വന്നിട്ട് കോമേഴ്സിൻ്റെ ക്ലാസിഫിക്കേഷനാണ് ട്രേഡ്, ആക്സിലറീസ് ഓഫ് ട്രേഡ്. ട്രേഡ് എന്ന് പറയുമ്പോഴേക്ക് ഇൻറ്റേർണൽ ട്രേഡും എക്സ്റ്റേണൽ ട്രേഡും, അതായത് ആഭ്യന്തര കച്ചവടവും അതുപോലെ തന്നെ അന്തർദേശീയ കച്ചവടവും. ഇൻറ്റേർണൽ ട്രേഡിനെ ഹോൾസെയിൽ ട്രേഡ് എന്നും റീറ്റെയിൽ ട്രേഡ് എന്നും 2ആയിട്ട് ക്ലാസിഫൈ ചെയ്യും. പിന്നെ എക്സ്റ്റേണൽ ട്രേഡിന് ഇമ്പോർട്ട്, എക്സ്പോർട്ട്, ആൻഡ് റിപ്പോർട്ട്, ഇങ്ങനെ 3ആയിട്ട് ക്ലാസിഫൈ ചെയ്യും. ഇതിൽ ആക്സിലറീസ് ഓഫ് ട്രേഡ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിന് ട്രേഡിനെ അസിസ്റ്റ് ചെയ്യുന്നതാണ് ആക്സിലറീസ് ഓഫ് ട്രേഡ് എന്ന് പറയുന്നത്. അത് ട്രാൻസ്പോർട്ടേഷൻ, പിന്നെ വെയർഹൗസിങ്, ഇൻഷുറൻസ്, ബാങ്കിങ് ആൻഡ് ഫൈനാൻസ്, പിന്നെ വന്നിട്ട് അഡ്വർടൈസിങ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് ആദ്യം ഇൻഡസ്ട്രി എന്ത് എന്നുള്ളതാണ് പഠിക്കേണ്ടത്. ഇൻഡസ്ട്രി എന്ത് എന്നുള്ളതാണ് നമുക്ക് ആദ്യം പഠിക്കേണ്ടത്. ഇൻഡസ്ട്രി എന്ന് പറയുമ്പോഴേക്ക് പ്രധാനമായിട്ട് ഒരു എക്കണോമിക് ആക്ടിവിറ്റിയാണ്. ഇൻഡസ്ട്രി ഈസ് ആൻ എക്കണോമിക് ആക്ടിവിറ്റി that is connecting with raising, production, conversion and processing. അപ്പോൾ ബിസിനസ് എന്തെന്ന് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ക്ലാസിഫിക്കേഷനാണ് ഇൻഡസ്ട്രി. ഇൻഡസ്ട്രി എന്ത് എന്നുള്ളതാണ് ഞാനിനി പറയുന്നത്. ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഒരു എക്കണോമിക് ആക്ടിവിറ്റിയാണ്, സാമ്പത്തിക പ്രവർത്തനമാണ്. കണക്റ്റഡ് വിത്ത് റൈസിങ്, ദെൻ പ്രൊഡക്ഷൻ, കൺവർഷൻ, ദെൻ പ്രോസസ്സിങ് ഓർ ഫാബ്രിക്കേഷൻ ഓഫ് പ്രോഡക്ട്സ്. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. എന്താണെന്ന് ഞാൻ ബോർഡിൽ എഴുതാം. ഇത് അഴിച്ചിട്ട് എഴുതാനായിട്ട് പറ്റൂ. അപ്പോൾ ആക്സിലറീസ് ഓഫ് ട്രേഡ് എന്ന് പറയുന്നത് ട്രാൻസ്പോർട്ടേഷൻ, വെയർഹൗസിങ്, ഇൻഷുറൻസ്, ബാങ്കിങ് ആൻഡ് ഫൈനാൻസ്, ദെൻ അഡ്വർടൈസിങ്. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ ക്ലാസിഫിക്കേഷനായിട്ടുള്ള ഇൻഡസ്ട്രി എന്ത് എന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്. ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ ദാറ്റ് റെഫേഴ്സ് ടു ആൻ എക്കണോമിക് ആക്ടിവിറ്റി
industry refers to an economic activity. ഇൻഡസ്ട്രി എന്ന് പറയുന്നത് എന്താണ്? ഒരു എക്കണോമിക് ആക്ടിവിറ്റിയാണ്, സാമ്പത്തിക പ്രവർത്തനമാണ്. റൈസിങ് വിത്ത് എക്കണോമിക് ആക്ടിവിറ്റീസ് എന്നാണ്. എക്കണോമിക് ആക്ടിവിറ്റീസ്, എക്കണോമിക് ആക്ടിവിറ്റീസ് കണക്റ്റഡ് വിത്ത് raising connected with raising, then production, raising with connected with raising, production, പിന്നുള്ളത് പ്രോസസ്സിംഗ്. അപ്പോൾ ഏതൊക്കെയാണ്? കണക്റ്റിംഗ് വിത്ത് റേസിംഗ്, പ്രൊഡക്ഷൻ, പ്രോസസ്സിംഗ്, കൺവർഷൻ. റേസിംഗ് വിത്ത് പ്രൊഡക്ഷൻ, പ്രോസസ്സിംഗ്, ദെൻ കൺവർഷൻ or fabrication of products. അതിനെയാണ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അപ്പോൾ വാട്ട് ഈസ് ഇൻഡസ്ട്രി എന്ന് ചോദിച്ചാൽ, അപ്പോൾ ബിസിനസ്സിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുമെന്ന് പറഞ്ഞു, ഇൻഡസ്ട്രി എന്നും കൊമേഴ്സ് എന്നും. ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ റെഫേഴ്സ് ടു ആൻ എക്കണോമിക് ആക്ടിവിറ്റീസ്. ഇൻഡസ്ട്രി എന്ന് പറയുന്നത് എന്താണ്? റെഫേഴ്സ് ടു refers to economic activities connected with raising, production, processing, conversion or fabrication of products. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ റെഫേഴ്സ് ടു എക്കണോമിക് ആക്ടിവിറ്റി കണക്റ്റിംഗ് വിത്ത് റേസിംഗ്. റേസ് ചെയ്യുക മീൻസ് കൂടുതൽ കാര്യങ്ങൾ എന്ന് പറയുന്നതിനെ കൊണ്ടുവരിക. ദെൻ പ്രൊഡക്ഷൻ, ഉൽപ്പാദനം. പ്രോസസ്സിംഗ്, അതായത് വിവിധ പ്രക്രിയകൾ നടത്തൽ. കൺവർഷൻ, മാറ്റം വരുത്തൽ. ഫാബ്രിക്കേഷൻ, അതായത് ഏതെങ്കിലും മോഡിഫിക്കേഷൻസ് വരുത്തൽ ഓഫ് പ്രോഡക്ട്സ്. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. ഇൻഡസ്ട്രി റെഫേഴ്സ് ടു എക്കണോമിക് ആക്ടിവിറ്റി കണക്റ്റഡ് വിത്ത് റേസിംഗ്, പ്രൊഡക്ഷൻ, പ്രോസസ്സിംഗ്, കൺവർഷൻ ഓർ ഫാബ്രിക്കേഷൻ ഓഫ് പ്രോഡക്ട്സ്. അതിനെയാണ് എന്തെന്ന് പറയുക? ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. ആ ബിസിനസ്സിനെ രണ്ടായി തരംതിരിക്കുമെന്ന് പറഞ്ഞു, ഇൻഡസ്ട്രി എന്നും കൊമേഴ്സ് എന്നും. ഇൻഡസ്ട്രി എന്തെന്ന് ഞാൻ പറഞ്ഞു, റെഫേഴ്സ് ടു എക്കണോമിക് ആക്ടിവിറ്റി കണക്റ്റഡ് വിത്ത് റേസിംഗ്, പ്രൊഡക്ഷൻ, പ്രോസസ്സിംഗ്, കൺവർഷൻ ഓർ ഫാബ്രിക്കേഷൻ ഓഫ് പ്രോഡക്ട്സ്. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. എല്ലാവരും എഴുതിയെടുക്കണം. ഇൻഡസ്ട്രി റെഫേഴ്സ് ടു എക്കണോമിക് ആക്ടിവിറ്റീസ് കണക്റ്റഡ് വിത്ത് റേസിംഗ്, പ്രൊഡക്ഷൻ, പ്രോസസ്സിംഗ്, കൺവർഷൻ ഓർ ഫാബ്രിക്കേഷൻ ഓഫ് പ്രോഡക്ട്സ്. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. നമ്മൾ ചാർട്ടിൽ പറഞ്ഞിട്ടുള്ളത് പോലെ ഇൻഡസ്ട്രിയെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യും. പ്രൈമറി ഇൻഡസ്ട്രി എന്നും സെക്കൻഡറി ഇൻഡസ്ട്രി എന്നും അതുപോലെ തന്നെ ടെർട്ടറി ഇൻഡസ്ട്രി എന്നും മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യും. ഏതിനെ? ഇൻഡസ്ട്രിയാണ്. അപ്പോൾ അതിൽ പ്രൈമറി ഇൻഡസ്ട്രി എന്ത് എന്നുള്ളതാണ് നമുക്ക് ആദ്യമായിട്ട് പഠിക്കണം. അപ്പോൾ ഇൻഡസ്ട്രി എന്തെന്ന് പറഞ്ഞല്ലോ, ദെൻ പ്രൈമറി ഇൻഡസ്ട്രി. പ്രൈമറി ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ പ്രൈമറി ഇൻഡസ്ട്രി ഇൻക്ലൂഡ്സ്, പ്രൈമറി ഇൻഡസ്ട്രി എന്തെന്നാണ് ബോർഡിൽ എഴുതുന്നത്, ഇൻക്ലൂഡ്സ് all those activities which are
connected with, which are concerned with, a primary industry includes all those activities which are concerned with the extracting, producing, and processing of natural resources. അപ്പോൾ പ്രൈമറി ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ ഇൻക്ലൂഡ്സ് ആൾ ദോസ് ആക്ടിവിറ്റീസ് വിച്ച് ആർ കണക്റ്റഡ് വിത്ത് ദ എക്സ്ട്രാക്റ്റിംഗ്, പ്രൊഡ്യൂസിങ് ആൻഡ് പ്രോസസ്സിങ് ഓഫ് നാച്ചുറൽ റിസോഴ്സസ്. എന്താണ് ഈ നാച്ചുറൽ റിസോഴ്സസ് എന്ന് പറയുന്നത്? പ്രകൃതി വിഭവങ്ങളെയാണ് നാച്ചുറൽ റിസോഴ്സസ് എന്ന് പറയുന്നത്. അപ്പോൾ പ്രൈമറി ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ ഇൻക്ലൂഡ്സ് ആൾ ദോസ് ആക്ടിവിറ്റീസ് വിച്ച് ആർ കൺസേൺഡ് വിത്ത് ദ എക്സ്ട്രാക്റ്റിംഗ് മീൻസ് വലിച്ചെടുക്കൽ, അല്ലെങ്കിൽ ഭൂമിയിൽ നിന്നെല്ലാം കുടിച്ചെടുക്കൽ എക്സ്ട്രാക്റ്റിങ്ങിൻ്റെ ഭാഗമാണ്. ദെൻ പ്രൊഡ്യൂസിങ് ഉൽപ്പാദിപ്പിക്കൽ, ആൻഡ് പ്രോസസ്സിങ് വിവിധ പ്രക്രിയകൾ നടത്തൽ ഓഫ് നാച്ചുറൽ റിസോഴ്സസ്. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? പ്രൈമറി ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഡസ്ട്രി എന്തെന്നാണ് ആദ്യം പറഞ്ഞത്? ഇൻഡസ്ട്രിയെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യും. പ്രൈമറി ഇൻഡസ്ട്രി, സെക്കൻഡറി ഇൻഡസ്ട്രി, ദെൻ ടെർട്ടറി ഇൻഡസ്ട്രി. പ്രൈമറി ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ ഇൻക്ലൂഡ്സ് ആൾ ദോസ് ആക്ടിവിറ്റീസ് വിച്ച് ആർ കൺസേൺഡ് വിത്ത് എക്സ്ട്രാക്റ്റിംഗ്, പ്രൊഡ്യൂസിങ് ആൻഡ് പ്രോസസ്സിങ് ഓഫ് നാച്ചുറൽ റിസോഴ്സസ്. നാച്ചുറൽ റിസോഴ്സസ് എന്ന് പറയുന്നത് പ്രകൃതി വിഭവങ്ങൾ. അതിനെ പ്രോസസ്സ് ചെയ്യുകയും പ്രൊഡ്യൂസ് ചെയ്യുകയും എക്സ്ട്രാക്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഇൻഡസ്ട്രിയാണ് എന്തെന്ന് പറയുക? പ്രൈമറി ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. പ്രൈമറി ഇൻഡസ്ട്രിയുടെ ക്ലാസിഫിക്കേഷൻസ് ആണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. പ്രൈമറി ഇൻഡസ്ട്രിയെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യും. എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രി എന്നും ജനറ്റിക് ഇൻഡസ്ട്രി എന്നും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യും പ്രൈമറി ഇൻഡസ്ട്രിയാണ്. അപ്പോൾ ഇതിൽ ഇൻഡസ്ട്രി എന്തെന്ന് നമ്മൾ എഴുതി. ഇൻഡസ്ട്രിയെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യും. പ്രൈമറി ഇൻഡസ്ട്രി, സെക്കൻഡറി ഇൻഡസ്ട്രി, ടെർട്ടറി ഇൻഡസ്ട്രി. പ്രൈമറി ഇൻഡസ്ട്രിയുടെ ക്ലാസിഫിക്കേഷൻസ് ആണ് ഇനി നമ്മൾ പഠിക്കുന്നത്. പ്രൈമറി ഇൻഡസ്ട്രിയുടെ ഒന്നാമത്തെ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത് എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രിയാണ്. ബോർഡിൽ ഞാൻ എഴുതുന്നത് എഴുതിയെടുത്തോളണം. പ്രൈമറി ഇൻഡസ്ട്രിയുടെ ഒന്നാമത്തെ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത് എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രിയാണ് ഒന്നാമത്തെ ക്ലാസിഫിക്കേഷൻ. അപ്പോൾ എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രി എന്ത് എന്നുള്ളതാണ് ഇനി നമുക്ക് പഠിക്കേണ്ടത്. എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ, എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രീസ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രീസ് എന്ന് പറയുമ്പോഴേക്ക് ആർ ദോസ് എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ ആർ ദോസ് വിച്ച് ആർ എൻഗേജ്ഡ് ഇൻ ദി extraction or production extraction or production of wealth എന്ന് പറയുന്ന ധനം ഫ്രം സോയിൽ വാട്ടർ ഓർ എയർ. അപ്പോൾ എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ ആർ ദോസ് വിച്ച് ആർ എൻഗേജ്ഡ് ഇൻ ദ എക്സ്ട്രാക്ഷൻ ഓർ പ്രൊഡക്ഷൻ ഓഫ് വെൽത്ത് ഫ്രം സോയിൽ, വാട്ടർ ഓർ എയർ. അതായത് സോയിൽ അല്ലെങ്കിൽ മണ്ണിൽ നിന്ന്, ജലത്തിൽ നിന്ന്, അല്ലെങ്കിൽ വായുവിൽ നിന്ന്
എക്സ്ട്രാക്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വലിച്ചെടുക്കുകയോ ഉൽപ്പാദിപ്പിക്കുകയോ ചെയ്യുന്ന ഇൻഡസ്ട്രിയാണ് എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അപ്പോൾ എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ ആർ ദോസ് which are engaged in the extraction or production of wealth from soil, water or air. ഉദാഹരണം പറയുകയാണെങ്കിൽ വാട്ടറിൽ നിന്ന് ഫിഷിംഗ് നടത്തുന്നു, അതായത് മത്സ്യം സംഭരിക്കുന്നത് എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രിയാണ്. അതുപോലെ തന്നെ ഈ പ്രൊക്യൂറിങ് ടിമ്പർ ഫ്രം ദ ഫോറസ്റ്റ്, വനത്തിൽ നിന്ന് തടി ശേഖരിക്കുന്നത് ഒരു ഇൻഡസ്ട്രിയാണ്. അതുപോലെ തന്നെ കൽക്കരി ഖനനം ചെയ്യുന്നത് ഇൻഡസ്ട്രിയാണ്, അല്ലെങ്കിൽ പെട്രോളിയം ഖനനം ചെയ്യുന്നത് ഒരു ഇൻഡസ്ട്രിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഇൻഡസ്ട്രികൾ അടങ്ങുന്നതിനെയാണ് എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അപ്പോൾ എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രീസ് എന്ന് പറഞ്ഞാൽ ആർ ദോസ് വിച്ച് ആർ എൻഗേജ്ഡ് ഇൻ ദ എക്സ്ട്രാക്ഷൻ ഓർ പ്രൊഡക്ഷൻ ഓഫ് വെൽത്ത് ഫ്രം സോയിൽ, വാട്ടർ ഓർ എയർ. അപ്പോൾ ഈ പറഞ്ഞ എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഭൂമിയിൽ നിന്ന് എന്ത് കുഴിച്ചെടുത്താലും എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രിയാണ്. അതുപോലെ തന്നെ ഫിഷിംഗ് നടത്തുന്നു, എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രിയാണ്. ഫിഷിംഗ് നടത്തുക എന്ന് പറയുമ്പോഴത്തേക്ക് മത്സ്യബന്ധനം നടത്തുന്നു, അല്ലെങ്കിൽ വനത്തിൽ നിന്ന് തടി ശേഖരിക്കുന്നു, അത് എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രിയാണ്. അപ്പോൾ ഇങ്ങനെ ഉള്ള ഇൻഡസ്ട്രിയാണ് എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. ആർ ദോസ് വിച്ച് ആർ എൻഗേജ്ഡ് ഇൻ ദി എക്സ്ട്രാക്ഷൻ ഓർ പ്രൊഡക്ഷൻ ഓഫ് വെൽത്ത് ഫ്രം സോയിൽ. എക്സാമ്പിൾ നമുക്ക് എഴുതാം, ഫിഷിംഗ് എഴുതാം, കളക്റ്റിംഗ് ടിമ്പർ ഫ്രം ഫോറസ്റ്റ് എഴുതാം, അല്ലെങ്കിൽ പെട്രോളിയം ഖനനം ചെയ്യുന്നത് എഴുതാം. ഇതെല്ലാം എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രീസാണ്. അപ്പോൾ പ്രൈമറി ഇൻഡസ്ട്രിയെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുമെന്ന് പറഞ്ഞു. ഏതൊക്കെയാണ്? എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രിയും ജെനറ്റിക് ഇൻഡസ്ട്രിയും. ജെനറ്റിക് ഇൻഡസ്ട്രി എന്ത് എന്നുള്ളതാണ് ഇനി നമുക്ക് പഠിക്കേണ്ടത്. അപ്പോൾ എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രി മനസ്സിലായല്ലോ. ആർ ദോസ് വിച്ച് ആർ എൻഗേജ്ഡ് ഇൻ ദി എക്സ്ട്രാക്ഷൻ ഓർ പ്രൊഡക്ഷൻ ഓഫ് വെൽത്ത് ഫ്രം സോയിൽ, വാട്ടർ ഓർ എയർ. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അതിൽ രണ്ടാമത്തെ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്, ഇപ്പോൾ പ്രൈമറി ഇൻഡസ്ട്രിയെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുമെന്ന് പറഞ്ഞു. ഏതൊക്കെയാണ്? എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രി എന്നും ജെനറ്റിക് ഇൻഡസ്ട്രി എന്നും. അപ്പോൾ ജെനറ്റിക് ഇൻഡസ്ട്രി എന്ത് എന്നുള്ളതാണ് ഇനി നമുക്ക് നോക്കേണ്ടത്. ജനറ്റിക് ഇൻഡസ്ട്രീസ് എന്ന് പറഞ്ഞാൽ ജനറ്റിക് ഇൻഡസ്ട്രീസ് എന്ന് പറഞ്ഞാൽ refers to those activities concerned with the conversion those activities. Genetic industries എന്ന് പറഞ്ഞാൽ refers to those activities which are undertaken. Those activities which are undertaken. Those activities which are undertaken for producing, then multiplying of certain plants and animals. അതിനെ എന്തെന്ന് പറയുന്നത്? ജനറ്റിക് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അപ്പോൾ ജനറ്റിക് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ വിച്ച് refers to those activities which are undertaken for producing, multiplying വിഭജിക്കുന്നു,
ഓഫ് certain പ്ലാന്റ്സ് ആൻഡ് അനിമൽസ്. പ്ലാന്റുകളെ അല്ലെങ്കിൽ സസ്യങ്ങളെയും അനിമൽസിനെയും മൃഗങ്ങളെയും മൾട്ടിപ്ലൈ ചെയ്യുകയോ അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യുകയോ ചെയ്യുന്ന ഇൻഡസ്ട്രിയാണ് എന്തെന്ന് പറയുന്നത്? ജനറ്റിക് ഇൻഡസ്ട്രി എന്ന് പറയും. നമുക്കറിയാം ഈ റബ്ബർ നഴ്സറീസ് ഉണ്ട്, അല്ലെങ്കിൽ ചെടികളൊക്കെ വാങ്ങുന്ന നഴ്സറി ഉണ്ട്, അത് ഇൻഡസ്ട്രിയാണ്. അതിന് ജനറ്റിക് ഇൻഡസ്ട്രി എന്ന് പറയും. പ്ലാന്റ്സ് അല്ലെങ്കിൽ അനിമൽസിന് മൾട്ടിപ്ലൈ ചെയ്യുകയോ അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യുകയോ ചെയ്യുന്ന ഇൻഡസ്ട്രിയാണ് എന്തെന്ന് പറയുന്നത്? ജനറ്റിക് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. സസ്യങ്ങളൊക്കെ വിൽക്കുന്ന നഴ്സറികൾ, അല്ലെങ്കിൽ പിന്നീട് ഫിഷിംഗ്, ഈ മത്സ്യക്കുഞ്ഞുങ്ങളെ വിൽക്കുന്ന സ്ഥലം, ഇതെല്ലാം ഇൻഡസ്ട്രിയാണ്. ആ കാറ്റഗറിയിൽ വരുന്നതിനെയാണ് ജനറ്റിക് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അപ്പോൾ പ്രൈമറി ഇൻഡസ്ട്രിയെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യും. എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രി എന്നും ജനറ്റിക് ഇൻഡസ്ട്രി എന്നും. എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രി എന്തെന്ന് നേരത്തെ പറഞ്ഞു, ജനറ്റിക് ഇൻഡസ്ട്രി എന്തെന്നാണ് പറഞ്ഞത്. റെഫേഴ്സ് ടു ദോസ് ആക്ടിവിറ്റീസ് വിച്ച് ആർ അണ്ടർടേക്കൺ ഫോർ പ്രൊഡ്യൂസിങ് മൾട്ടിപ്ലൈയിങ് ഓഫ് certain പ്ലാന്റ്സ്. പ്ലാന്റുകൾ എന്ന് പറഞ്ഞാൽ സസ്യങ്ങൾ ആൻഡ് അനിമൽസ്. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? ജനറ്റിക് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു ഇൻഡസ്ട്രി എന്തെന്ന് പറഞ്ഞു. ഇൻഡസ്ട്രിയെ പ്രൈമറി ഇൻഡസ്ട്രി എന്നും സെക്കൻഡറി ഇൻഡസ്ട്രി എന്നും ടെർട്ടറി ഇൻഡസ്ട്രി എന്നും മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യും. പ്രൈമറി ഇൻഡസ്ട്രിയെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യും. എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രി എന്നും ജനറ്റിക് ഇൻഡസ്ട്രി എന്നും. പിന്നെ സെക്കൻഡറി ഇൻഡസ്ട്രിയുടെ ക്ലാസിഫിക്കേഷൻസ് ആണ് ഇനി നമുക്ക് പഠിക്കേണ്ടത്. അപ്പോൾ അതിൽ ആദ്യം സെക്കൻഡറി ഇൻഡസ്ട്രി എന്ത് എന്നുള്ളതാണ് പഠിക്കേണ്ടത്. അപ്പോൾ ഈ ചാർട്ട് ഓർമ്മ വേണം. ഇൻഡസ്ട്രിയെ പ്രൈമറി എന്നും സെക്കൻഡറി എന്നും ടെർട്ടറി എന്നും മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യും. അപ്പോൾ ഇതിൽ നമുക്ക് സെക്കൻഡറി ഇൻഡസ്ട്രി എന്ത് എന്നുള്ളതാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. പ്രൈമറി ഇൻഡസ്ട്രി എന്തെന്ന് പറഞ്ഞു? പ്രൈമറി ഇൻഡസ്ട്രി എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രി എന്നും ജനറ്റിക് ഇൻഡസ്ട്രി എന്നും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുമെന്ന് പറഞ്ഞു. ജനറ്റിക് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ റെഫേഴ്സ് ടു ദോസ് ആക്ടിവിറ്റീസ് വിച്ച് ആർ അണ്ടർടേക്കൺ ഫോർ പ്രൊഡ്യൂസിങ് മൾട്ടിപ്ലൈയിങ് ഓഫ് certain പ്ലാന്റ്സ് ആൻഡ് അനിമൽസ്. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? ജനറ്റിക് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത് സെക്കൻഡറി ഇൻഡസ്ട്രി. അത് എന്ത് എന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ സെക്കൻഡറി ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ സെക്കൻഡറി ഇൻഡസ്ട്രി എന്ന് പറയുമ്പോഴേക്ക് ഈസ് കൺസേൺഡ് വിത്ത് സെക്കൻഡറി ഇൻഡസ്ട്രി ഈസ് കൺസേൺഡ് വിത്ത് ദ മെറ്റീരിയൽസ് which have already been produced at the primary stage of മാനുഫാക്ചറിങ്. അതിനെയാണ് സെക്കൻഡറി ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അപ്പോൾ സെക്കൻഡറി ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ പറഞ്ഞല്ലോ ഇൻഡസ്ട്രിയെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യും. പ്രൈമറി ഇൻഡസ്ട്രി, സെക്കൻഡറി ഇൻഡസ്ട്രി, ടെർട്ടറി ഇൻഡസ്ട്രി. പ്രൈമറി ഇൻഡസ്ട്രി എന്തെന്നും പ്രൈമറി ഇൻഡസ്ട്രിയുടെ രണ്ട് ക്ലാസിഫിക്കേഷനായിട്ടുള്ള എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രിയും ജനറ്റിക് ഇൻഡസ്ട്രിയും ഞാൻ പറഞ്ഞു. സെക്കൻഡറി ഇൻഡസ്ട്രിയെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യും, മാനുഫാക്ചറിങ് എന്നും കൺസ്ട്രക്ഷൻ എന്നും. അപ്പോൾ അതിൽ സെക്കൻഡറി ഇൻഡസ്ട്രി എന്ത് എന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. വാട്ട് ഈസ് സെക്കൻഡറി ഇൻഡസ്ട്രി? സെക്കൻഡറി ഇൻഡസ്ട്രി ഈസ് കൺസേൺഡ് വിത്ത് ദ മെറ്റീരിയൽസ് വിച്ച് ഹാവ് ഓൾറെഡി ബീൻ പ്രൊഡ്യൂസ്ഡ് അറ്റ് ദ പ്രൈമറി സ്റ്റേജ് ഓഫ് മാനുഫാക്ചറിങ്. മാനുഫാക്ചറിങ്ങിൻ്റെ പ്രൈമറി സ്റ്റേജിലേക്ക്, മാനുഫാക്ചറിങ് മീൻസ് ഉൽപ്പാദനം നടത്തുന്നതിൻ്റെ പ്രാഥമിക ഘട്ടത്തിലേക്ക് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ വിഭവങ്ങൾ, റോ മെറ്റീരിയൽസ്, ഇതുമായി കൺസേൺഡ് ചെയ്തു വരുന്ന ഇൻഡസ്ട്രിയാണ് എന്തെന്ന് പറയുക? സെക്കൻഡറി ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. വാട്ട് ഈസ് സെക്കൻഡറി ഇൻഡസ്ട്രി എന്ന് ചോദിച്ചാൽ സെക്കൻഡറി ഇൻഡസ്ട്രി ഈസ് കൺസേൺഡ് വിത്ത്
ദ മെറ്റീരിയൽസ് വിച്ച് ഹാവ് ഓൾറെഡി ബീൻ പ്രൊഡ്യൂസ്ഡ് അറ്റ് ദ പ്രൈമറി സ്റ്റേജ് ഓഫ് മാനുഫാക്ചറിങ്. അതിനെ എന്തെന്ന് പറയുന്നത്? സെക്കൻഡറി ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. സെക്കൻഡറി ഇൻഡസ്ട്രിയെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുമെന്ന് പറഞ്ഞു. ഏതൊക്കെയാണ്? മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയും അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയും. മാനുഫാക്ചറിങ് ഇൻഡസ്ട്രി എന്നും കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രി എന്നും സെക്കൻഡറി ഇൻഡസ്ട്രിയെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യും. പിന്നെ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിക്ക് 4 ക്ലാസിഫിക്കേഷൻ ഉണ്ട്: അനാലിറ്റിക്കൽ, സിന്തറ്റിക്കൽ, പ്രോസസ്സിങ്, അസംബ്ലി. അതെന്തെന്ന് ഞാൻ പറയാം. അപ്പോൾ ആദ്യം മാനുഫാക്ചറിങ് ഇൻഡസ്ട്രി എന്ത് എന്നുള്ളതാണ് നമുക്ക് പഠിക്കേണ്ടത്. അപ്പോൾ സെക്കൻഡറി ഇൻഡസ്ട്രി പറഞ്ഞല്ലോ. സെക്കൻഡറി ഇൻഡസ്ട്രി ഈസ് കൺസേൺഡ് വിത്ത് ദ മെറ്റീരിയൽസ് വിച്ച് ഹാവ് ഓൾറെഡി ബീൻ പ്രൊഡ്യൂസ്ഡ് അറ്റ് ദ പ്രൈമറി സ്റ്റേജ് ഓഫ് മാനുഫാക്ചറിങ്. അതിനെ എന്തെന്ന് പറയുന്നത്? സെക്കൻഡറി ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. സെക്കൻഡറി ഇൻഡസ്ട്രിക്ക് 2 ക്ലാസിഫിക്കേഷൻ ഉണ്ട്: മാനുഫാക്ചറിങ് ഇൻഡസ്ട്രി എന്നും കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രി എന്നും 2 ക്ലാസിഫിക്കേഷൻ ഉണ്ട് സെക്കൻഡറി ഇൻഡസ്ട്രിക്ക്. അതിൽ നമുക്ക് ആദ്യം മാനുഫാക്ചറിങ് ഇൻഡസ്ട്രി എന്ത് എന്നുള്ളത് ഞാൻ ബോർഡിൽ എഴുതാം. മാനുഫാക്ചറിങ് ഇൻഡസ്ട്രി